हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। श्री श्री राधा गोविंद टेम्पल इस्कॉन मंगलूरिന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे कृष्णा। प्रणाम माताजी। हरे कृष्ण. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 10ാമത്തെ അധ്യായല്ലേ? ഇന്നലെ നമ്മള് എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? 9ാമത്തെ അധ്യായത്തില് ഇന്നലെ ഭക്തി നിർദ്ദേശങ്ങൾ അല്ലെ, ഭക്തി വർദ്ധിപ്പിക്കാൻ കുറെ നിർദ്ദേശങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ അധ്യായത്തിൽ അല്ലെ? ഹരേ കൃഷ്ണ. ഏതൊക്കെയായിരുന്നത്? ഭക്തി വർദ്ധിപ്പിക്കാനായിട്ട് കുറെ നിർദ്ദേശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നില്ലേ? ഇതൊക്കെയായിരുന്നു പറഞ്ഞത്. പൂമാല, ഭഗവാന് ചാർത്തിയ മാല സ്വീകരിക്കുക, പിന്നെ അതുപോലെ തന്നെ വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വയ്ക്കുക, തുളസിയും തിലകവും മാലയൊക്കെ ധരിക്കുക, ആദരപൂർവ്വം വിഗ്രഹത്തിന് പ്രണമിക്കുക, ഭഗവാനെ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കണം, വിഗ്രഹത്തെ അനുഗമിക്കുക, പിന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ തീർത്ഥാടനം നടത്താം, പ്രദക്ഷിണം വെക്കണം, അർച്ചന ചെയ്യുക, ഭഗവത് സേവനങ്ങൾ ചെയ്യുക, പാട്ടുപാടാൻ, കീർത്തനം ചെയ്യുക, സങ്കീർത്തനം നടത്താം, നാമം ജപിക്കുക, പിന്നെ സമർപ്പണം, പ്രസാദം ഭക്ഷിക്കുക, സ്തോത്രങ്ങൾ പാടുക, ചരണാമൃതം പാനം ചെയ്യണം, പിന്നെ ഭഗവാൻ അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളൊക്കെ മണപ്പിക്കുക, വിഗ്രഹ സ്പർശം, വിഗ്രഹ ദർശനം, പിന്നെ ആരതി ദർശനം, ഉത്സവാഘോഷങ്ങൾ. ഇതൊക്കെയാണ് നമ്മളോട് 9ാമത്തെ അധ്യായത്തില് നമുക്ക് ഭക്തി വർദ്ധിപ്പിക്കാനായിട്ട് ചെയ്യേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി 10ാമത്തെ അധ്യായം ശ്രവണ സ്മരണകളുടെ സമ്പ്രദായങ്ങൾ. ശ്രവണം നമുക്കറിയാം, നവവിധ ഭക്തിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ആദ്യത്തെയാണ് ഇത് വരുന്നത്, ശ്രവണം വരുന്നത് അല്ലെ? അപ്പൊ ശ്രവണത്തെ കുറിച്ചാണ് ഇതില് പറയുന്നത്. ശ്രവണം, സ്മരണം. അപ്പൊ നമുക്ക് നോക്കാം ഫസ്റ്റത്തെ ശ്രവണം. ഈ ശ്രവണം അല്ലെങ്കിൽ കേൾവി, കൃഷ്ണാവബോധം വളരാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേൾവിയുടെ അതീന്ദ്രിയ ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവികളെ ബന്ധപ്പെടുത്തുമ്പോൾ ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രവുമായി തീരുന്നു. ശ്രവണം വളരെ പ്രധാനമാണെന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ ശുചിയാക്കാൻ ഇത് സഹായിക്കുന്നു. അതോടെ വളരെ വേഗത്തിൽ അവർക്ക് ഭക്തോപാസനയിൽ പ്രവേശിക്കാനും കൃഷ്ണാവബോധം എന്തെന്നറിയാനും കഴിവുണ്ടാകുന്നു. അപ്പോ ശ്രവണത്തിന്റെ പ്രാധാന്യം, ശ്രവണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയാണ്. കേൾവിയുടെ അതീന്ദ്രിയ ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവികളെ ബന്ധപ്പെടുത്തുമ്പോൾ ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രവുമായി തീരും. അപ്പോ നമ്മളെ ഹൃദയങ്ങളെ ശുചീകരിക്കാനായിട്ട്, പവിത്രമാക്കി തീർക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? നമ്മുടെ ചെവി എന്ന ഇന്ദ്രിയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? കേൾവിയിലൂടെ നമുക്ക് സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശ്രവണം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? മഹാപ്രഭു ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനായിട്ട്, ഇപ്പൊ മാലിന്യം നിറഞ്ഞ ആത്മാക്കള്, ഭ്രഷ്ട ഉള്ള ആത്മാക്കളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനായിട്ട് എന്ത് സാധിക്കാണ്? ശ്രവണത്തിലൂടെ സാധിക്കാണ്. അതോടെ വളരെ വേഗത്തിൽ തന്നെ ഭക്തിയുപാസനയില് പ്രവേശിക്കാനും കൃഷ്ണാവബോധം എന്തെന്നറിയാനും കഴിവുണ്ടാകും. അപ്പൊ ഭക്തിയിലേക്ക് മുന്നിലേക്ക് വരാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് എന്ത് പറയാം? ശ്രവണത്തിനെ കുറിച്ച് പറയാം. ശ്രവണത്തിലൂടെ നമുക്ക് ഭക്തിയിലേക്ക് വേഗം മുന്നിലേക്ക് വരാനായിട്ട്, പ്രവേശിക്കാനായിട്ട് സാധിക്കുന്ന പറയണം. അത്രയും പ്രാധാന്യമാണ് എന്ത്? ശ്രവണത്തിൽ. അതുകൊണ്ടാണ് നവവിധ ഭക്തിയിൽ നമ്മൾ ആദ്യം ശ്രവിക്കാനാ പറയുന്നത്. അതിൽ എല്ലാതും എന്താ പറയണത്? ഭഗവാനെ കുറിച്ച് കേൾക്കൂ. ഭഗവാനെ അങ്ങനെ പറഞ്ഞല്ലേ, കേൾക്കൂ എന്നാണ് പറയണ്ടായിരുന്നത്. അപ്പൊ
ഭഗവതം, ഭഗവത്ഗീത പോലുള്ള ഭഗവാന്റെ ലീലകളും മഹാത്മ്യങ്ങളും വർണ്ണിച്ചിരിക്കുന്ന പുസ്തകങ്ങൾ, ഭഗവാന്റെ വാണി, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? കേൾക്കണം. കേൾക്കുമ്പോഴാണ്, കേൾവിയിലൂടെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമുക്ക് അതിനെ കുറിച്ച് അറിയാനുള്ള ഒരു താല്പര്യം നമുക്ക് വളർന്നു വരുന്നത്. ആ കേൾവി കൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കുന്ന പറയണത്? നമ്മുടെ ഹൃദയം ശുചീകരിക്കാനായിട്ട് സാധിക്കും, പവിത്രമാക്കി തീർക്കാനായിട്ട് കേൾവിയിലൂടെ തന്നെ സാധിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. ഗരുഡ പുരാണത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം വളരെയധികം ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഭൗതിക ലോകത്ത് ബദ്ധാത്മാവിന്റെ സ്ഥിതി സർപ്പദംശമേറ്റ അബോധാവസ്ഥയിൽ എത്തിയവന്റേതിന് തുല്യമാണ്. ഈ രണ്ട് അബോധാവസ്ഥയും മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട് അവസാനിപ്പിക്കാമെന്നതാണ് അതിന് കാരണം. അപ്പൊ ഗരുഡ പുരാണത്തിൽ പറയുന്നത് എന്താണ്? ഈ ഭൗതിക ലോകത്തിലുള്ള ഒരു ബദ്ധാത്മാവിന്റെ അവസ്ഥ എന്താണ്? അബോധാവസ്ഥയിൽ, സർപ്പദംശമേറ്റ അബോധാവസ്ഥയിലുള്ള ഒരവസ്ഥയാണ് നമ്മള് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുന്നതിന് ശേഷം, കടക്കുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിച്ചത് കൊണ്ട് നമുക്ക് എന്ത് മറന്നു പോകും? നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് നമ്മൾ മറന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മളൊരു അബോധാവസ്ഥയിലാണ്. കാരണം നമുക്ക് നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് നമ്മൾ മറന്നു, ആ ഒരു ബോധം നമ്മൾ പോയി. അപ്പൊ നമ്മൾ ഏതവസ്ഥയിലാണ്? അബോധാവസ്ഥയിലാണ് നമ്മള്. അതിന് തുല്യമായിട്ടാണ് ഇവിടെ പറഞ്ഞത്. സർപ്പദംശമേറ്റ അബോധാവസ്ഥയിലെത്തിയ ഒരു യുവാവിന്റെ, ഒരുവന്റെ അവസ്ഥയിലാണ്, എത്തിയവന്റെ അവസ്ഥയിലാണ് നമ്മൾ ഓരോരുത്തരും. അത് ഇല്ലാതാക്കാനായിട്ട് നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ഈ മന്ത്രജപം കൊണ്ട്, മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട് സാധിക്കും. മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട് ഇത് അവസാനിപ്പിക്കാനായിട്ട് സാധിക്കുന്ന പറഞ്ഞു. അപ്പൊ അത് ഇല്ലാതാക്കാനായിട്ട് നമുക്ക് ഭഗവാന്റെ നാമം കൊണ്ട്, അതിന്റെ ശ്രവണം കൊണ്ട് നമുക്ക് സാധിക്കുന്ന പറഞ്ഞ അബോധാവസ്ഥ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. സർപ്പദംശമേറ്റവൻ അതേ നിമിഷത്തിൽ തന്നെ മരിക്കുന്നില്ല. ആദ്യം അബോധാവസ്ഥയിലാകും, തുടർന്ന് അതിനിദ്രയിലാകും. തന്റെ സ്വത്വത്തെയോ യഥാർത്ഥ ധർമ്മത്തെയോ ഭഗവാനുമായി തനിക്കുള്ള ബന്ധത്തെയോ കുറിച്ച് അറിയാത്തവനാകിയാൽ ഭൗതികലുള്ള ഓരോരുത്തരും എങ്ങനെയാണ്? ഉറക്കത്തിലാണ്. അപ്പൊ നമ്മളുടെയും അവസ്ഥ അത് തന്നെയാണ്. ഈ സർപ്പദംശമേറ്റ അവസ്ഥയിലാണ് നമുക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാകുന്നില്ല. നമ്മുടെ മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. നമ്മൾ എവിടെ നിന്നാണ് വന്നതെന്നോ എന്താണ് നമ്മുടെ ലക്ഷ്യമെന്നോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയാണ് ആരുടെയും, ഈ ഭൗതിക ലോകത്തിലുള്ള ഓരോരുത്തരുടെ അവസ്ഥയും അത് തന്നെയാണ്. അതുകൊണ്ട് ഓരോരുത്തരും എങ്ങനെയാണെന്ന് പറയാം? ഉറക്കത്തിലാണെന്ന് പറയാം ഭൗതിക ലോകത്ത്. അപ്പോൾ ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ മായ എന്ന സർപ്പത്തിന്റെ ദംശനമേറ്റ ജീവിതം എന്നർത്ഥം. കൃഷ്ണാവബോധം ഇല്ലാത്തതിനാൽ മൃതപ്രായം എന്ന് തന്നെ പറയാം. സർപ്പദംശമേറ്റു മരിച്ചു എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവനെ മന്ത്രശക്തി കൊണ്ട് പുനരുജ്ജീവിക്കാൻ കഴിയും. അതിന് പറ്റിയ മന്ത്രങ്ങളുണ്ട്, അത് പ്രയോഗിക്കാൻ കഴിവുള്ളവരുമുണ്ട്. അതേപോലെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയും. അപ്പോ സർപ്പദംശം ഏറ്റു കഴിഞ്ഞാലും നമുക്ക് എന്ത് സാധിക്കുന്ന പറയണത്? നമ്മളെ ജീവിതം എന്താ പറയാ? ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ മായ എന്ന സർപ്പദംശമേറ്റ ജീവിതം എന്നാണ് അർത്ഥം. സർപ്പദംശമേറ്റു മരിച്ചു എന്ന് വിശേഷിക്കപ്പെട്ടവനെ മന്ത്രശക്തി കൊണ്ട് പുനരുജ്ജീവിക്കാനായിട്ട് സാധിക്കും. അതിന് പറ്റിയ മന്ത്രങ്ങളൊക്കെ ഉണ്ട്, അത് പ്രയോഗിക്കാൻ കഴിവുള്ള വ്യക്തി ഉണ്ട്. മന്ത്രം ഉണ്ടെങ്കിൽ നമുക്ക് ആ വ്യക്തി എന്ത് ചെയ്യാൻ സാധിക്കും? പുനരുജ്ജീവിപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? അതേപോലെ തന്നെയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ആ മന്ത്രജപത്തിലൂടെ, അതിന്റെ ശ്രവണത്തിലൂടെ തന്നെ ഭൗതികമായ ജീവിതത്തിന്റെ ഈ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാനായിട്ടും സാധിക്കും. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണത്തിന്റെ പ്രാധാന്യം ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നുണ്ട്. ഭാഗവതം 4-ാമത്തെ സ്കന്ധം 29-ാം അധ്യായം 40-ാം ശ്ലോകത്തിലെ രാജൻ ആചാര്യന്മാർ ഭഗവാന്റെ സർവാതിശയായ പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കുന്നിടത്ത് താമസിച്ച് അത്തരം മഹാത്മാരുടെ ചന്ദ്ര സമാനമായ മുഖത്തു നിന്ന് കളിക്കുന്ന വാഗ്മയമായ അമൃത നദീപ്രവാഹത്തെ ഓരോരുത്തരും ചെവികൾ കൊണ്ട് സ്വീകരിക്കണം. ഇത്തരം സർവാതിശയായ ശബ്ദം നിരന്തരം ശ്രവിക്കുന്നവൻ ഭൗതികമായ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്നും പോലും മുക്തനായി തീരും. അപ്പൊ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച്, ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് ശ്രവണത്തിന്റെ പ്രാധാന്യം ശുകദേവ ഗോസ്വാമി
പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നതാണ്. 4-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നത് എന്താ പറഞ്ഞത്, ആചാര്യന്മാര് ഭഗവാന്റെ അതിശയമായിട്ടുള്ള സർവാതിശയമായിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കുന്നിടത്ത് താമസിച്ച് അത്തരം മഹാത്മാക്കളുടെ ചന്ദ്രസമാനമായ മുഖത്ത് നിന്ന് വരുന്ന വാഗ്മയമായ അമൃത് നദീപ്രവാഹത്തെ ഓരോരുത്തരും ചെവികൾ കൊണ്ട് സ്വീകരിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആചാര്യന്മാര് പറഞ്ഞു തരുന്ന ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ശ്രവിക്കണം എന്നാണ് ആര് പറയുന്നതാണ് ഇവിടെ? ശുകദേവ ഗോസ്വാമി ആർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്? പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നതാണത്. സ്വീകരിക്കണം. അത്തരം സർവാതിശയായ ശബ്ദം നിരന്തരം ശ്രവിക്കുന്നവന് ഭൗതികമായിട്ടുള്ള വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിൽ നിന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്ന് പോലും മുക്തനായിട്ട് തീരാൻ സാധിക്കും. ഇത് നിരന്തരം കേട്ടുകൊണ്ടിരുന്ന ഭൗതികമായിട്ടുള്ള ഇതിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും. ഭൗതിക ദുഃഖത്തിൽ നിന്ന് മോചനം ലഭിക്കും. നിത്യവും ഭാഗവതം ശ്രവിച്ചു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ദുഃഖത്തിനുള്ള പരിഹാരമാണ് എന്ത്? നമുക്ക് ഭൗതിക ലോകത്തുള്ള ദുഃഖത്തിൽ നിന്ന്, നമ്മളെ ഭൗതികമായിട്ടുള്ള ദുഃഖത്തിനുള്ള പരിഹാരമാണ് നിത്യം ഭാഗവത ശ്രവണം എന്ന് പറയാം. നമ്മൾ ആത്മീയമായിട്ടുള്ള ദുഃഖങ്ങളിൽ നിന്ന് മോചനം കിട്ടാനായിട്ട് നമ്മൾ ചൈതന്യ ചരിതാമൃത് ഇതിനേക്കാളും അടുത്ത ലെവലിലുള്ള ഗ്രന്ഥം നമുക്ക് വായിക്കണം. പക്ഷെ ഭൗതികമായിട്ടുള്ള മോചനത്തിന് നമുക്ക് എന്താണ് നമ്മൾ കേൾക്കേണ്ടത്? ഭാഗവതം നിത്യം സേവനം ചെയ്യണം. നിത്യം ഭാഗവതം സേവനം ചെയ്യുന്നത് കൊണ്ട് ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളിൽ നമുക്ക് മോചനം ലഭിക്കുന്ന പറയുന്നത്. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ കൃഷ്ണാവതാരത്തിൽ അവസ്ഥിതനായാൽ മാത്രമേ ഭൗതിക വ്യക്തിക്ക് തന്റെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനാകൂ. ശ്രേഷ്ഠമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ ഒരിക്കലും നികൃഷ്ടമായ പ്രവൃത്തി ഉപേക്ഷിക്കാനാവില്ല. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, കൃഷ്ണാവതാരത്തിൽ വന്നാല് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഭൗതികമായിട്ടുള്ള തന്റെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതിന് നമ്മൾ എന്ത് വേണം? കൃഷ്ണാവതാരത്തിൽ വരണം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ കൃഷ്ണാവതാരത്തിൽ വ്യാപരിപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും കൃഷ്ണാവതാരത്തിൽ കൂടുതൽ നമുക്ക് പ്രവർത്തിക്കാനും ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുള്ളൂ. പക്ഷെ അത്തരത്തിലുള്ള പ്രവൃത്തിയിൽ നമ്മൾ ഏർപ്പെടണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള നികൃഷ്ടമായ പ്രവർത്തികൾ ഉപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് സാധിക്കില്ല. കൃഷ്ണാവതാരത്തിൽ വന്നാൽ മാത്രമേ നമുക്ക് ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അതിന് നമ്മൾ എന്ത് വേണം? അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. കൃഷ്ണാവതാരത്തിൽ വരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനത്തെ പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? നമുക്ക് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നുള്ളൂ. ഭൗതിക ലോകത്ത് എല്ലാവരും കീഴ്ത്തരം ശക്തിയുടെ വിഭ്രാമകമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കൃഷ്ണൻ ചെയ്യുന്നത് പോലെ ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാനുള്ള നിസാരമായ ആനന്ദങ്ങൾ താനെ മറക്കും. അപ്പൊ ഭൗതിക ലോകത്ത് നമ്മൾ എങ്ങനെയാണ് എല്ലാവരും? നമുക്കറിയാം ഭഗവാന്റെ 2 ശക്തിയിലെ അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. അതായത് ഭഗവാന്റെ കീഴ്ത്തരം ശക്തി എന്ന് പറയുന്നത് ഏതാണ്? ഏത് ശക്തിയാണ് കീഴ്ത്തരം ശക്തി? ഹരേ കൃഷ്ണ. രാധാറാണി. കീഴ്ത്തരം ശക്തി രാധാറാണിയാണോ? യോഗമായ അല്ലെ? ഭഗവാന്റെ ഭൗതിക പ്രകൃതി നാം പറയുന്നില്ലേ, ഏതാണ്? യോഗമായ അല്ലെങ്കിൽ എന്താണ് പറയാ? ദുർഗാദേവി അല്ലെ? അതാണ് ഭഗവാന്റെ കീഴുന്ന തരം ശക്തി എന്ന് പറയുന്നത്. ശ്രേഷ്ഠമായ ഏതാണ് ഇവിടെ? കീഴ്ത്തരം ശക്തിയിൽ ഏർപ്പെട്ടാൽ മാത്രമാണ്. ഹരേഷ്ണ മാതാജി ബുക്കിൽ എവിടെയാണെന്ന് കണ്ടോ? ഹരേ കൃഷ്ണ മാതാജി 117-ാമത്തെ പേജില് 17-ാമത്തെ പേജിലോ? കണ്ടു. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറഞ്ഞ, കൃഷ്ണാവതാരത്തിൽ അവസ്ഥിതനായിരുന്നാൽ മാത്രമേ ആ ഭൗതിക വ്യക്തിക്ക് തന്റെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞല്ലേ. നമ്മൾ അതിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് നികൃഷ്ടമായിട്ടുള്ള പ്രവർത്തികൾ ഉപേക്ഷിക്കാൻ സാധിക്കുന്നുള്ളൂ. ഭൗതിക ലോകത്ത് എല്ലാത്തവരും കീഴ്ത്തരം ശക്തിയുടെ വിഭ്രാമകമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഭൗതിക ലോകത്തിൽ നമുക്കറിയാം നമ്മളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ദുർഗാദേവിയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലാണ് നമ്മളും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനത്തില് ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് നമ്മളും ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കൃഷ്ണൻ ചെയ്യുന്നത് പോലെയുള്ള ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാനുള്ള അവസരം കിട്ടുമ്പോൾ നിസാരമായ ആനന്ദങ്ങൾ താനെ മറക്കും.
പക്ഷെ നേരെ മറിച്ച് ഭഗവാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നമുക്ക് ആനന്ദം കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് മറക്കും? പിന്നെ നമ്മൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങള് നിസ്സാരമായിട്ടുള്ള ആനന്ദം നമ്മൾ തന്നെത്താനെ മറക്കും. കാരണം അതൊക്കെ എങ്ങനെയാണ്? സ്ഥിരമായിട്ടുള്ള ആനന്ദങ്ങളല്ല, ഒന്നും ഭൗതിക ലോകത്ത് ലഭിക്കുന്നത് ഒന്നും സ്ഥിരമായിട്ടുള്ളതല്ല. കൃഷ്ണാവബോധം ശ്രീമദ് ഭാഗവതത്തിൽ ഇങ്ങനെ പറയുന്നു. 11-ാം സ്കന്ധം 3-ാം അധ്യായം 15-ാം ശ്ലോകത്തില്, അതീന്ദ്രിയമായ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനിൽ കലർപ്പറ്റ ഭക്തിയുപാസന ആഗ്രഹിക്കുന്നയാൾ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിലെ സർവ്വവിധമായ അമംഗളങ്ങളെയും ഇത് ഹനിക്കുന്നു. ഭാഗവതത്തിൽ പറയുന്നത് എന്താണ്? ഇവിടെ കൃഷ്ണനെ കലർപ്പറ്റ ഭക്തി ഉപാസന ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, കൃഷ്ണനില് ഭക്തി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യണം? അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങള്, ഗുണങ്ങള്, ലീലകൾ ഇതൊക്കെ സദാ കേട്ടുകൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് എന്താണ്? നമ്മുടെ ഉള്ളിലെ എല്ലാ അമംഗളങ്ങളും അത് ഇല്ലാതാക്കാനായിട്ട് നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങൾ മുഴുവൻ ഇല്ലാതാക്കാനായിട്ട്, ഭൗതിക മാലിന്യങ്ങൾ നീക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കാണ്? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ കേൾക്കുന്നത് കൊണ്ട് പോലും സാധിക്കാണ്. സദാ കേൾക്കണം എന്നാ പറയുന്നത്. ഹൃദയത്തിലെ സർവ്വവിധ മംഗളങ്ങളും അമംഗളങ്ങളും ഇത് ഹനിപ്പിക്കും എന്ന് ശ്രീമദ് ഭാഗവതത്തിലെ 11-ാം സ്കന്ധത്തിൽ പറയുന്നതാണ്. ഇനി അടുത്തത് ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി 10-ാം സ്കന്ധം 14-ാം അധ്യായം 8-ാം പദ്യം പറയുന്നത്, ഭഗവാനെ, സദാ അങ്ങയുടെ അഹൈതുകമായ കാരുണ്യം പ്രതീക്ഷിച്ചു കഴിയുന്ന അതേ സമയം ഗതകാലത്തെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെട്ടു കഴിയുന്ന ഏതൊരാളും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്നുയരുന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ ന്യായമായ അവകാശമാണെന്ന് തന്നെ കരുതണം. എന്താ പറഞ്ഞ? ഭഗവാനെ, സദാ അങ്ങയുടെ അഹൈതുകമായ കാരുണ്യം പ്രതീക്ഷിച്ചു കഴിയുന്ന അതേ സമയം ഗതകാലത്തെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെട്ടു കഴിയുന്ന ഏതൊരാളും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്നുയരുന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അപ്പോ നമുക്ക് എന്താ പറയുക? ഭഗവാന്റെ കാരുണ്യം പ്രതീക്ഷിച്ച് കഴിയുന്നത്, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ജന്മത്തിന്റെ ഫലങ്ങൾ ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ ഫലമായിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ജന്മത്തിൽ നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഭഗവാനോട് ആദരപൂർവ്വം പ്രണാമങ്ങൾ അർപ്പിക്കുകയാണെങ്കിൽ എന്താണ്? ആ വ്യക്തിക്ക് എന്തിൽ നിന്നും മോചനം കിട്ടാണ്? അത്തരത്തിലുള്ള കഷ്ടപ്പാടിൽ നിന്ന്, ആ കർമ്മങ്ങളിൽ നിന്നുള്ള മോചനം കിട്ടാനായിട്ട് അയാൾക്ക് അർഹത നേടാണ്. ഇത് അയാളുടെ ന്യായമായ അവകാശമാണെന്ന് തന്നെ കരുതണം. അപ്പൊ എന്താ പറയാ? ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിയുന്നവർക്ക് എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് പോലും നമുക്ക് മോചനം കിട്ടുമെന്ന് മാത്രമല്ല, അത് നമ്മുടെ അവകാശമാണെന്ന് പറയണം. എങ്ങനെയാണെങ്കിൽ ഭഗവാനെ കുറിച്ച് കീർത്തിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെ കുറിച്ച് ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ. സ്മരണം. ഇനി അടുത്തത് സ്മരണം. അപ്പൊ ശ്രവണത്തിൽ നമ്മൾ പറഞ്ഞ എത്രത്തോളം നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നോ അത്രത്തോളം നമ്മൾ ചെയ്തിട്ടുള്ള പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ മുഴുവനായിട്ട് ഹനിക്കാനായിട്ട്, എല്ലാം ഇല്ലാതാക്കാനായിട്ടൊക്കെ സാധിക്കുന്നതാണ് നമ്മൾ പറഞ്ഞത്. ശ്രവണം അത്രയും പ്രധാനപ്പെട്ടതാണ്. നവവിധ ഭക്തിയിൽ വരുന്ന ആദ്യത്തെയാണ് ശ്രവണം എന്ന് പറയുന്നത്. രണ്ടാമത്തത് സ്മരണം. ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയാം. അപ്പൊ ഏത് രീതിയിലായാലും ഭഗവാനുമായിട്ടുള്ള ബന്ധം അത് സ്ഥിരമായിട്ട് ദൃഢമായിട്ട് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്ത് പറയാം? സ്മരണം എന്ന് പറയാം. ഇത് സംബന്ധിച്ച് വിഷ്ണു പുരാണം ഇങ്ങനെ പറയുന്നു. വിഷ്ണു പുരാണം ഇങ്ങനെ പറയുന്നു, ഭഗവത് സ്മരണം ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുമുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹനായി തീരുന്നു. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാകട്ടെ. ഇതേ കാര്യത്തെക്കുറിച്ച് പത്മപുരാണം പറയുന്നതും ശ്രദ്ധിക്കുക. ഭഗവാൻ കൃഷ്ണന് എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. ഇവിടെ സ്മരണത്തെ കുറിച്ച് പറയാണ്.
എന്താ പറയുന്നത്, ഭഗവാനെ സ്മരിക്കുക എന്ന് പറയുന്ന കൃഷ്ണനുമായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായിട്ട് മനസ്സിൽ ഉറപ്പിക്കുന്നതിനാണ് സ്മരണം എന്ന് പറയുന്നത്. വിഷ്ണു പുരാണത്തിൽ പറയുന്നത് ഭഗവാന്റെ സ്മരണ ഒന്നുകൊണ്ട് മാത്രം എല്ലാ ജീവാത്മാക്കൾക്കും എന്താണ്, എല്ലാ തരത്തിലുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹത നേടാനായിട്ട് സാധിക്കും. എന്താണെങ്കിൽ ഭഗവാനെ സ്മരിച്ചാൽ മാത്രം, സ്മരിച്ചാൽ തന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹത നേടാൻ സാധിക്കും. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ സദാ സ്മരിക്കാനായിട്ട് എല്ലാവർക്കും സാധിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും എന്ത് സാധിക്കും, മംഗളങ്ങൾ അനുഭവിക്കാനായിട്ട് അതിനുള്ള അർഹത നേടാൻ നമുക്ക് സാധിക്കും. പത്മപുരാണത്തിലും പറയുന്നുണ്ട് എന്ത്, ഭഗവാന് കൃഷ്ണനെ സാദര പ്രണാമങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞാൽ മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടും. അപ്പോ ഭഗവാന് നമ്മൾ പ്രണാമങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മരണസമയത്ത് അല്ലെങ്കിൽ ജീവിതത്തിന്റെ കാലത്ത്, ജീവിതത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അദ്ദേഹത്തെ സ്മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവാനെ നമ്മൾ സ്മരിച്ചുകൊണ്ട് നമ്മളെല്ലാ കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും നമുക്ക് എന്താണ് സാധിക്കുന്നത്, നമ്മൾ ഭഗവാനെ നമുക്ക് മരണസമയത്ത് ഓർക്കാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാൻ നമ്മളെ ഓർക്കും. കാരണം നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രവർത്തികളും എന്താണ്, ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് ചെയ്തു പോകുന്നതെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ്, മരണസമയത്ത് നമുക്ക് ഓർക്കാൻ സാധിച്ചില്ല, നമുക്ക് ആ സമയത്ത് പേടിച്ചിട്ട് നമുക്കൊന്ന് ഓർമ്മയ്ക്ക് വന്നില്ലെങ്കിൽ ആർക്ക് ഓർമ്മ വരുന്നത്, ഭഗവാൻ ഓർമ്മിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ ഒരിക്കലും മറക്കുന്നില്ല അല്ലെ. അതുകൊണ്ട് സ്മരണം വളരെ പ്രാധാന്യപ്പെട്ടതാണ്. എന്ത് സ്മരണം? ശ്രവണം, സ്മരണം, ധ്യാനം. ഇനി അടുത്തത് ധ്യാനം. ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ എന്നിവ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവ എന്നിവയെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിപ്പിക്കുക എന്നതാണ് ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള്, പ്രവർത്തനങ്ങള്, ഭഗവത് സേവ എന്നിവയെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിപ്പിക്കുക എന്നതാണ് ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധ്യാനം എന്നത് നിർവ്യക്തിഗതയോ ശൂന്യതയോ, ഹരേഷ മാതാജി, ധ്യാനം എന്നത് നിർവ്യക്തിഗതയോ ശൂന്യതയോ അല്ല. വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് ധ്യാനം എപ്പോഴും വിഷ്ണു രൂപത്തിലാണ്. അപ്പൊ ധ്യാനം എപ്പോഴും എങ്ങനെയാണ്, ഒരു നിർവ്യക്തിയായിട്ടോ ഭഗവാൻ ഒരു വ്യക്തിയല്ലാതെയോ ശൂന്യമായിട്ടോ അല്ല നമ്മൾ ധ്യാനിക്കേണ്ടത്. ഭഗവാൻ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്, രൂപമുണ്ട് ഭഗവാൻ, ആ വിഷ്ണുവിന്റെ രൂപത്തിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ധ്യാനിക്കേണ്ടത്. ഭഗവാനെ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തിൽ നമുക്ക് ധ്യാനിക്കാം. പക്ഷെ അല്ലാതെ ഒരു രൂപമില്ലാതെ നമുക്ക് ധ്യാനിക്കാനായിട്ട് സാധിക്കില്ല. ഒരു വ്യക്തിയായിട്ട് ആയിരിക്കണം നമ്മൾ ധ്യാനിക്കേണ്ടത്. അല്ലാണ്ട് ശൂന്യതയെയോ ഒരു നിർവ്യക്തിയെയോ നമ്മൾ എന്ത് ചെയ്യില്ല, ധ്യാനിക്കില്ല. ധ്യാനിക്കുന്നത് എന്തിനാണ്, ഭഗവാന്റെ ഒരു രൂപത്തെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ആ ഒരു രൂപം നമ്മൾ മനസ്സിൽ ചിന്തിച്ച് ആ രൂപത്തെ നമുക്ക് ധ്യാനിക്കാനായിട്ട് സാധിക്കും. വിഷ്ണു രൂപത്തിലാണ് ധ്യാനിക്കുന്നത്. ഭഗവത് രൂപത്തിലുള്ള ധ്യാനത്തെ കുറിച്ച് നൃസിംഹ പുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. ഭഗവത് പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖാനുഭവങ്ങൾക്ക് അതീതമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്നും മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. അപ്പോ ധ്യാനത്തിനെ കുറിച്ച് എന്താ പറയണത്, ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ധ്യാനം എങ്ങനെയുള്ളതാണ്, അത് അതീന്ദ്രിയമായിട്ടുള്ളതും ഭൗതിക സുഖദുഃഖങ്ങള് അനുഭവങ്ങൾക്ക് അതീതവുമായിട്ടുള്ളതാണെന്ന് പറയുന്നത്. അപ്പൊ നൃസിംഹ പുരാണത്തിൽ പറയുന്നത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ധ്യാനം, ഭഗവാനെ ധ്യാനിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഭൗതിക സുഖാനുഭവങ്ങൾക്ക് അതീതമായിട്ടുള്ളതും മാത്രമല്ല, പിന്നെന്താ പറഞ്ഞത്, ആ ധ്യാനം അതീന്ദ്രിയമായിട്ടുള്ളതുമാണെന്ന് നൃസിംഹ പുരാണത്തിൽ പറയുന്നുണ്ട്. പിന്നെന്താ പറയണത്, ഒരു ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് ധ്യാനത്തിലൂടെ സാധിക്കും. അപ്പൊ ഒരു ദുഷ്ടനായിട്ടുള്ള ആത്മാവിന് പോലും എന്ത് സാധിക്കാണ്, ആ പാപകർമ്മങ്ങളിൽ പാപകർമ്മങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് ഭഗവാന്റെ ധ്യാനത്തിലൂടെ സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും വിശേഷമാണ് എന്ത് ധ്യാനം എന്നിവിടെ പറയാണ്. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ പറ്റിയുള്ള ധ്യാനത്തെ കുറിച്ച് വിഷ്ണു പുരാണത്തിലും പറയുന്നുണ്ട്. എങ്ങനെ പറയുന്നത്, കൃഷ്ണാവതാരത്തിൽ നിരന്തരം ഭഗവാൻ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നവരുമായിട്ടുള്ളവർ പാപകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്നും മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായി തീരുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ പറ്റിയുള്ള ധ്യാനത്തെ കുറിച്ച് വിഷ്ണു പുരാണത്തിൽ പറയുന്നത്, കൃഷ്ണാവതാരത്തിൽ നിരതനായിരിക്കുന്നതും ഭഗവാന്റെ അതീന്ദ്രിയമായ ഗുണഗണങ്ങൾ സ്മരിക്കുന്നവനുമായിട്ടുള്ളവർക്ക് പാപകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്നും മുക്തരായിട്ട് പവിത്രീകരിക്കപ്പെട്ട് ഭഗവാന്റെ ലോകത്തിൽ, അതായത് ഈ ദുഃഖാലയത്തിൽ നിന്ന് നമുക്ക് എവിടേക്ക് മാറാൻ സാധിക്കാണ്, അതീന്ദ്രിയമായ ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള യോഗ്യത നേടാൻ സാധിക്കും. എങ്ങനെയാണെങ്കിൽ
വിഷ്ണു പുരാണത്തിൽ പറയുന്നതാണ് കൃഷ്ണാവതാരത്തിൽ നിരന്തരം ഭഗവാനെ കുറിച്ച് സ്മരിക്കുക, ഭഗവാന്റെ ഗുണഗണങ്ങളെ കുറിച്ച് സ്മരിക്കുക. അങ്ങനെയുള്ളവർക്ക് പാപകർമ്മങ്ങളിൽ നിന്ന് മുക്തി നേടിയിട്ട് ഭഗവത് ലോകത്തിലേക്ക് പ്രവേശിക്കാനുള്ള യോഗ്യത നേടും. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള സ്മരണത്തെ കുറിച്ച് പത്മപുരാണം പറയുന്നത് ഭഗവാന്റെ ഹൃദ്യമായ ലീലാവിലാസങ്ങളെ കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തനായി തീരുമെന്ന് തീർച്ച. അപ്പൊ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇതിനെക്കുറിച്ചൊക്കെ നിരന്തരം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നതാണെങ്കിൽ എന്താണ് പറയണത്? സർവ്വവിധമായിട്ടുള്ള ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനായി തീരും. അപ്പൊ നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് എന്തുകൊണ്ട് സാധിക്കാണ്? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതിനെക്കുറിച്ച് സ്മരിക്കുന്നത് കൊണ്ടും കീർത്തിക്കുന്നത്, ധ്യാനിക്കുന്നത് കൊണ്ടും ശ്രവിക്കുന്നത് കൊണ്ട് സാധിക്കുന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കി തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ് की जय. निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्णा. ഹരേ കൃഷ്ണ. ഇതിലെ ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക് ആദ്യം. അപ്പൊ നമുക്ക് നോക്കാം. കൃഷ്ണാവതാരത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം എന്താണ്? ശക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അത് കുറച്ചും കൂടി എഴുതാട്ടോ. ശ്രവണത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഭഗവാനെ കുറിച്ച് കേൾക്കുന്നോ അത്രത്തോളം നമ്മുടെ പൂർവജന്മ പാപം മാറ്റാൻ അത് പ്രേരിപ്പിക്കും. അതായത് കൃഷ്ണാവബോധം വളരാൻ വളരെയധികം സഹായിക്കുന്നു. ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ പോലും ശുചിയാക്കാൻ ശ്രവണം സഹായിക്കുന്നുണ്ട്. വളരെ വേഗത്തില് അവർക്ക് ഭക്തി ഉപാസനയിൽ പ്രവേശിക്കാനായിട്ട് കൃഷ്ണാവബോധം എന്തെന്നറിയാനും കഴിവുണ്ടാക്കുന്നു. ശ്രവണത്തെ കുറിച്ചല്ലേ പറയണത് നമ്മള്? കൃഷ്ണാവബോധത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് എഴുതാം. നവവിധ ഭക്തിയിൽ വരുന്ന ആദ്യത്തെ സ്റ്റെപ്പാണ് എന്ത്? ആദ്യത്തേതാണ് ശ്രവണം എന്ന് പറയുന്നത്. ശ്രവണത്തിലൂടെ അപ്പൊ നമുക്ക് എന്തൊക്കെ സാധിക്കുന്നുള്ളത്? കൃഷ്ണാവബോധം വളരാൻ സഹായിക്കുന്നു. ശ്രവണത്തിലൂടെ ഭഗവാന്റെ ഭൗതികമായിട്ടുള്ള എന്താ പറയാ ദുഃഖം, വിശപ്പ്, ദാഹം, ഭയം ഇതിൽ നിന്നൊക്കെ നമുക്ക് മോചനം ലഭിക്കാനായിട്ട് എന്തിന് സാധിക്കാണ്? ശ്രവണത്തിലൂടെ നമുക്ക് സാധിക്കാണ് അല്ലെ? ശ്രവണ ഭഗവാനെ കുറിച്ച് ശ്രവിക്കും തോറും നമുക്ക് സാധിക്കാണ്. ശ്രവണത്തെ കുറിച്ച് നമ്മൾ എഴുതുമ്പോൾ നമുക്ക് ഹൃദയം ശുദ്ധീകരിക്കാനും പവിത്രീകരിക്കാനും ശ്രവണം കൊണ്ട് സാധിക്കും. പിന്നെ നമുക്ക് ഇത് എഴുതാം. ഏതാണ്? ഗരുഡ പുരാണത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എഴുതാനില്ല. അപ്പൊ അങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് എഴുതാം. നമ്മൾ എന്താണ് ബദ്ധാവസ്ഥയിൽ, ഇവിടെ അബോധാവസ്ഥയിലാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ അല്ലെ. പക്ഷെ ഭഗവാനെ കുറിച്ച് ശ്രമിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടാണെന്ന് പറഞ്ഞു? നമുക്ക് അബോധാവസ്ഥയിൽ നിന്ന് നമുക്ക് ഉണരാനായിട്ട് സാധിക്കില്ല. അറിയാം, ഭൗതിക ലോകത്തിൽ ഓരോരുത്തരും ഉറക്കത്തിലാണ്. ശ്രവിക്കുന്നതിലൂടെ ശ്രവണം കൊണ്ട് തന്നെ ആ ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. കാരണം ശ്രവണം പ്രധാനപ്പെട്ടതായതുകൊണ്ട് പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞ. പക്ഷെ എന്നാലും ശ്രവണത്തെ കുറിച്ച് അറിഞ്ഞിരിക്കണം കറക്റ്റ് ആയിട്ട് കേട്ടോ. 2-3 പോയിന്റ്, ഇപ്പൊ 3-4 പോയിന്റെങ്കിലും നമുക്ക് എഴുതാൻ കിട്ടണം അതിൽ കേട്ടോ. ഭൗതിക ലോകത്തിൽ ശ്രവണം കൊണ്ട് തന്നെ അബോധാവസ്ഥയെ, ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന്റെ ശ്രവണം കൊണ്ട് സാധിക്കുമെന്ന് അതിലുണ്ട്. പോയിന്റ് ഉണ്ട് അതില്. സ്മരണം എന്നാൽ എന്താണ്? ജീവിതത്തിലെങ്കിലും കൃഷ്ണനുമായിട്ടുള്ളതായ സ്ഥിരവുമായി മനസ്സിലുറപ്പിച്ച് അതിനാണ് സ്ഥിരമായിട്ട് മനസ്സിൽ ഉറപ്പിക്കുന്നതിനാണ് ആ ബന്ധത്തിന് നമുക്ക് സ്മരണം എന്ന് പറയാനായിട്ട് സാധിക്കും.
സ്മരണത്തിലൂടെ നമുക്ക് എന്താണ് എല്ലാ തരത്തിലുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹരായിട്ട് തീരാണ് നമ്മള്. അതുകൊണ്ട് നമുക്ക് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ സദാ സ്മരിക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ സ്മരിക്കാൻ സാധിച്ചു കഴിഞ്ഞാല് നമുക്ക് എല്ലാ വിധത്തിലുള്ള പാപങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ടും സ്മരണം കൊണ്ട് സാധിക്കും. മരണസമയത്തോ ജീവിതകാലത്തോ ഭഗവാനെ സ്മരിക്കുന്നവന് എന്ത് സംഭവിക്കുന്നു? നമ്മൾ ഭഗവാനെ മറന്നിട്ടുണ്ടെങ്കിലും ഭഗവാൻ നമ്മളെ മറക്കില്ല. ഈശോപനിഷത്തിൽ പറഞ്ഞത് തന്നെ, അതന്നെ എഴുതിയ പോലെ. അല്ല, ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ അങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ കൃഷ്ണന്റെ സാധന പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. മരണസമയത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഭഗവാൻ കൃഷ്ണ മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. അവിടെ ഓർക്കണമേ എന്ന് മാത്രമേ പറഞ്ഞു വ്യത്യാസമുള്ളൂ. പത്മപുരാണത്തിൽ പറയുന്നത് ഭഗവാൻ കൃഷ്ണന് സാധാരണ പ്രണാമങ്ങൾ അർപ്പിക്കുന്ന കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. ധ്യാനം എന്നാൽ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ചിന്തയിൽ മാത്രം മനസ്സിനെ ഉറപ്പിക്കുക, വ്യാപരിപ്പിച്ച് നിർത്തുന്ന നമുക്ക് എന്ത് പറയാം? ധ്യാനം എന്ന് പറയാനായിട്ട് സാധിക്കും. നൃസിംഹപുരാണത്തിലെ ധ്യാനത്തെ കുറിച്ച് എന്താ പറയുന്നത്? പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും അതീതമാണ്. പിന്നെ പോലും എന്ത് സാധിക്കും? ആ പാപകർമ്മങ്ങളുടെ ദുഷ്ടഫലങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് ധ്യാനത്തിലൂടെ സാധിക്കുന്നതാണ്.